Hey guys, welcome back to my channel. I'm Tasmon Reno and শুরু করছি আমার আজকের রিঅ্যাকশন ভিডিও। আজকে আমি রিঅ্যাক্ট করব শার্লক মুভি সিন মামুত্তি ম্যাচ ইন্ট্রো এই ভিডিওর উপর, এবং এই ভিডিওটি রিলিজ হয়েছিল 2020 সালে এপ্রিলের 16 তারিখে গুডউইল এন্টারটেইনমেন্ট এই চ্যানেলে। মামুত্তির শার্লক মুভি সিনের উপর আমি আজকে রিঅ্যাকশন দিব। সো এটি মনে হয় অ্যাকশন টাইপের সিন হবে। এই প্রথম আমি মামুত্তির কোনো অ্যাকশন সিন দেখব। সো যেটাই হোক, আর শার্লক মুভি এটি হচ্ছে শার্লক মুভি হচ্ছে, অর্থাৎ এটি হচ্ছে মুভির নাম হচ্ছে শার্লক। সো দেখা যাক, এই মুভির ডিরেক্টর হচ্ছে অজয় বাসুদেব, প্রডিউসার হচ্ছে জবি জর্জ। সো আমরা এই সিনটা দেখি এবং দেখি কেমন টাইপের সিন। আর এই যেহেতু এই প্রথম, সো প্লিজ বেশি করে সাপোর্ট দিবেন এবং অবশ্যই ভিডিওটা লাইক, কমেন্ট অ্যান্ড শেয়ার করে দিবেন। সো গাইস, লেটস প্লে। ഈ ഷോർട്സ് ഒക്കെ വേഗം എടുത്ത് തീർത്താലേ പുള്ളിനെ വിടാൻ പറ്റുള്ളൂ. അടുത്ത വള്ളിയാവും. എന്താ മനേഷേ? സ്കോർപിയോ 4 എണ്ണം വരാന്ന് പറഞ്ഞിട്ട് 10 എണ്ണേ വന്നിട്ടുള്ളൂ. 10 എണ്ണോ? നീ പോയാ കൺട്രോൾ സജ്ജീ വിളിച്ചേ. പട്ടാളക്കാരനെ വിട്ടോടത്തിലേക്ക് ആനനെ വിട്ടേക്ക്, ആനനെ വിട്ടോടത്തിലേക്ക് പട്ടാളക്കാരെ വിട്ടുവന്നോ? നീയൊക്കെ എന്നെ ഈ ഫീൽഡിൽ ഔട്ടാക്കും. ഒരു മിനിറ്റ് ഷേർലി, ഗുഡ് മോർണിംഗ് സർ. ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്നലെ രാത്രി 11 മണിക്ക് വരാല്ലേ പറഞ്ഞു, എന്നിട്ട് ഇപ്പൊ പകല് 11 മണിക്കാണോ? പൊന്നുമോനെ, ചാൻസ് ചോദിച്ചൊന്നും ഇപ്പൊ വിളിക്കല്ലേ, ഞാനാകെ പ്രാന്ത് പിടിച്ച് നിൽക്കുക. എന്റെ നെഞ്ചത്തേക്ക് ഒഴിക്കണം, നെഞ്ചത്തേക്ക് ഒഴിക്കണം. ഒരു മിനിറ്റേ. শার্লক আই থিংক এই মুভিতে ফার্স্ট ইন্ট্রো হবে। എന്നെ വിളിക്കാട്ടോ. মামুত্তি പണ്ട് പിയാനോ പഠിക്കുമ്പോൾ ഇവിടെ ഗുണമായി. ദേ ആ ഗണപതി വന്നിട്ടുണ്ട്. റെയിൽവേ പാളത്തിന്റെ ഇടയ്ക്കാണ് വരാൻ ഇവനെന്നാ ഉരുള എക്സ്പ്രസ് ആണ്. എല്ലാം ഓക്കെ അല്ല മോനെ? ഒന്നും ഓക്കെ അല്ല മോനെ സജി. ബോസും ഞാനും ഭയങ്കര ചൂടില്ല. പ്രൊഡ്യൂസറോട് പറഞ്ഞ് ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി. ഞാനിവിടെ തിളച്ച് മറിഞ്ഞോണ്ടിരിക്കുക. ഒരാവശ്യമില്ലാതെ വെറുതെ തല്ലിപ്പൊടിച്ച് കളയാനായിട്ട് 40 സ്കോർപിയോ വണ്ടി വേണമെന്നും പറഞ്ഞോണ്ടിരിക്കുക, അതും ബ്ലാക്ക്. ഡയറക്ടർ ഓരോ കോതമംഗൽ തപ്പുള്ള വീടേ. ആകെ 10 എണ്ണം കിട്ടിട്ടുള്ളൂ. 40 എണ്ണം കിട്ടിയില്ലെങ്കിൽ ഷൂട്ട് മുടങ്ങും. ഷൂട്ടിംഗ് എന്തായാലും മുടങ്ങും. പൊന്നു സുഗ്രീവ, അല്ല ഗണപതി, പ്രതാപ സാർ ഒന്ന് വന്നോട്ടെ. തീരുമാനം അയ്യോ, 40 സ്കോർപിയോ റെഡി ആയിട്ടില്ല. അതെ, ഞാനിപ്പോ വരാം, ഇത്തിരി തിരക്കില്ല. 40 അല്ല, ഹലോ. ടൗണിന്റെ സെന്ററിൽ കിടക്കുന്ന പ്ലോട്ടാ. ഒരു 70 CR കിട്ടിയാൽ കൊടുക്കാം, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ല. സംസാരിച്ചിട്ട് വിളിക്കും. ഗുഡ് മോർണിംഗ് സാർ. ഗുഡ് മോർണിംഗ്. എന്തായി ഡയറക്ടറെ, എവിടെ വരായി? ഷൂട്ടിംഗ് എന്ന് തീർക്കാനാ പരിപാടി? ഇനിയിപ്പോ ഒരു 50 ദിവസം കൂടി ചെയ്ത് തീർക്കാനായിട്ട്. തന്നോട് ഞാൻ ഈ പരിപാടി പ്ലാൻ ചെയ്തപ്പോഴേ പറഞ്ഞതാ 40 ദിവസം കൊണ്ട് തീർക്കണോ. അത് സാർ, എനിക്കിത് വിഷുവിന് ഇറക്കേണ്ട പടവാ. ഈ പോക്ക് പോയാൽ ഇത് വിഷുവിനല്ല ക്രിസ്മസിനും ഇറങ്ങുന്നു തോന്നുന്നില്ല. മാത്രമല്ല, ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ് ഇവൻ ഔട്ടായി പോവുകയും ചെയ്യും. എന്താ പരിപാടി? ഇന്ന് ഹീറോയുടെ ഇൻട്രൊഡക്ഷൻ ആണ്, പിന്നെ ഒരു ഫൈറ്റും ഉണ്ട്. ഹീറോ? ഞാൻ പടം പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്തെ ഇവനൊക്കെ വെറും ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. എന്നിട്ട് ഹീറോ എന്തിയേ? പുള്ളി റെഡിയാ. വേഗമൊക്കെ റെഡി ആയിട്ട് വരാൻ പറ, ഇല്ലെങ്കിൽ ഈ പടം ഇറങ്ങുന്നതിന് മുമ്പ് അവനും ഔട്ടോ. നല്ല കിടിലം ബ്രാൻഡ്. ഇവർക്ക് ബ്രാൻഡി ഉണ്ടോ? ഫോൺ കേട്ട് দিল ওরে আল্লাহ। സാറേ, ആ ബോസിന്റെ ഗണപതി വന്ന് നിൽപ്പുണ്ട് അവിടെ. വിട്ടുപോകാൻ പറയാം സാർ. സജി വരുന്നുണ്ട്. മോനെ, ഞാൻ എല്ലാം പറഞ്ഞ് റെഡിയാക്കിയിട്ട് പ്രതാപ സാർ ബോസിനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് മോൻ ഇപ്പൊ വിട്ടോ. അതിനാണെങ്കിൽ അത്ര നേരം വേര് കൊണ്ട് ഇവിടെ നിന്ന് അങ്ങനെ മൂപ്പർ ഒറ്റയ്ക്ക് ഓക്കെ ആക്കണ്ട. മൂപ്പര് ബോസിനെ കണ്ടിട്ട് ഓക്കെ ആക്കിയാൽ മതി. സാറെന്താ ബോസ് വിളിച്ചൊരു ഫോൺ എടുക്കാത്ത? 5-6 മാസമായാലും സാറ് ഞങ്ങളുടെ ചുറ്റിക്കുന്നു. നിന്റെ ബോസിന്റെ ഫോൺ എടുക്കുന്നതിനെ കുറിച്ചാണ് ഞങ്ങളോട് ചർച്ച ചെയ്തോണ്ടിരുന്നത് അല്ലേടോ? ഓ പിന്നെ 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 അതിനൊരു തീരുമാനമാകുമ്പോ ഞാൻ ഫോൺ എടുത്തോളാം. ബോസിനോട് പറഞ്ഞാൽ മതി, നീ വിട്ടോ. ഞാൻ പോണേ പോയിക്കോളാം. പക്ഷെ ബോസ് നേരിട്ട് ഇടപെട്ട പ്രശ്നമാവും. സിനിമയാണ്, ഷൂട്ടിംഗ് ആണെന്നൊന്നും ഒരു ബോധമില്ലാത്ത മനുഷ്യൻ വന്നിറങ്ങി കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിന്റെ കുടമാറ്റും വെടിക്കെട്ടും ഒരുമിച്ച് നടത്തുന്നു. നീ എന്താ പേടിപ്പിക്കുക? ആ നിൽക്കുന്ന ആരാണെന്ന് അറിയാമോ നിനക്ക്? മാഫിയ ശശി. സിനിമയിൽ ഇവര് തല്ലുകൊള്ളുന്നവരാണെങ്കിലും
അത്യാവശ്യം ഒരുത്തിനെ കൈകാര്യം ചെയ്യാൻ ഇവര് কি best. মারপিট শুরু হয়ে গেল নাকি? আচ্ছা ഇവര് ശശിയുടെ തല്ലുകൊള്ളാൻ നീ പോടാ. আমি মনে എന്റെ করছি যে പൊന്ന് মামুത്തി ഗണപതി, চলে ഇതൊന്ന് আসছে എടുത്തോട്ടെ. നായകന്റെ ഇൻട്രോഡക്ഷൻ സീനാ এখন মামুতি entry നീ ഒന്ന് হয় അടങ്ങടാ. നിന്റെ സാറ് പറഞ്ഞതൊക്കെ എന്റെ ബോസ് കേട്ടു. നീ എന്താ പറഞ്ഞേ? ഇത് നായകന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഇത് നായകന്റെ അല്ല, വില്ലന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഗണപതി മലയാളത്തിലെ നമ്പർ 1 പ്രൊഡ്യൂസറിന്റെ ലൊക്കേഷനിൽ കയറിയിട്ടാ നീ നിന്റെ ബോസ് അലമ്പുണ്ടാക്കണേ. സജിമോനെ, இந்த നമ്പർ 1 നമ്പർ 2 എല്ലാം പാപ്പ വിളയാട്ട്. He is the only one. He is the only one. നീ ഇങ്ങനെ ഹരീഷ് കിണാറിന്റെ ഫിഗർ വെച്ചിട്ട് ബാലങ്കനാരോട്ട് പെരുമാറില്ല എന്റെ ഗണപതി. റെഡി, ലെറ്റ്സ് ഗോ ഫോർ എ റിഹേഴ്സൽ. കട്ട് കട്ട് കട്ട്. ആരാ വണ്ടിയാണത്? ബോസ് വന്നല്ലോ. আচ্ছা এখন আমি বারবার ভুল করে ফেলি। এই সিনটা কিন্তু আমি একটা আগের মাসে তো দেখেছিলাম। തൽക്കാലം മുങ്ങുന്നതാ ബുദ്ധി. ആനയുടെ അണ്ണാക്കിലേക്കാണോ എന്ന് കയറുന്നത്? ബഹുമാനപ്പെട്ട പ്രതാപൻ സാറേ, നമസ്കാരം. എനിക്ക് ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ പടം തീർക്കാൻ കാശില്ലാന്ന് നിങ്ങൾ വന്ന് കരയുമ്പം ഞാൻ ഇതിനെ തെളിഞ്ഞു. പിന്നെ പണ്ട് സിനിമയിൽ ചാൻസ് തിരണ്ടിനാണെന്ന് കിട്ടാത്തതിന്റെ വിഷമം അങ്ങ് മൂക്കുമ്പോ ഇതുപോലെ ഒരുത്തൻ ആക്ഷൻ പറയുമ്പം ഞാൻ അതിന്റെ ഇടയെ കൂടെ കയറി അത് അങ്ങ് തീർക്കും. കിട്ടാനുള്ള കാശ് കിട്ടാൻ അത് ബെസ്റ്റാ. എന്റെ ആക്ഷന് കട്ടു പറയാൻ ഇവിടെ ഒരുത്തനും ആയിട്ടില്ല. എന്റെ സെറ്റിൽ കയറി ഒന്ന് അലമുണ്ടാക്കിയിട്ട് നിനക്കിനി മലയാള ഇൻഡസ്ട്രി കിടന്ന് പൊളയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ബോസേ? എന്റെ പ്രതാപ പോത്ത അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു. നീ ഇറക്കി അല്ലേ പണിക്കരെ? പ്രതാപ് സാറേ, ഞാനും കുറെ പടമൊക്കെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടവന്റെ കാശ് കടം വാങ്ങിച്ച് കീശയിൽ വെക്കും. എന്നിട്ട് ആ കാശ് തിരികെ ചോദിക്കുമ്പോ കാശിയിൽ പോകാൻ പറയും. നിങ്ങളുടെ അളിഞ്ഞ സ്വഭാവം ഉണ്ടല്ലോ, അത് 8 മടക്കി അങ്ങ് മടിക്കുത്തിന്റെ താഴെ വെച്ചാ മതി. ഇത് മുതല് വേറെ. ഇനി ഫോൺ എടുക്കാത്തവന്മാർക്ക് കുനിച്ചെറുതി ഇടിയ. അതാണ് ഈ കമ്പനിയുടെ പ്രത്യേകത. അതാണ് ബോസ്. നീയൊക്കെ ആരായാലും ഇറങ്ങി പോണ എന്റെ സെറ്റിൽ മലയാള സിനിമയിൽ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ കാശില്ലാതെ തെണ്ടി ഞൊണ്ടി നടന്ന നിന്നെ കയ്യിലെ കാശ് തന്ന് ഇതുപോലെ നിവർന്നു നിൽക്കാൻ ആളാക്കിയ എന്നെ നീ റാവരപ്പിച്ചു. തന്ന കാശ് തിരിച്ചു ചോദിക്കുമ്പോ ഈ ജാതി ഉടായ്പ് പഞ്ച് ഡയലോഗായിട്ട് വന്നാലുണ്ടല്ലോ, ഉള്ളംകാലി മുള്ളാണിയടിച്ച് നടുറോട്ടിലിട്ട് ഇലുവരപ്പിക്കും ഞാൻ. മനസ്സിലായോ? ഉനക്ക് പൊണ്ടാട്ടി കുഴന്തകളെ പാക്കണമെന്ന മര്യാദ ഞാൻ പണത്തെ തിരിപ്പി കൊടുത്തിട്ട് മവനെ കൊല ഗാണ്ടില இருக்க കൊല്ലാമ വിട മാട്ടെ. ആരാടാ ഈ പടത്തിന്റെ ഡയറക്ടർ? ഞാനാണ് സാർ. അവനെടുത്ത് വണ്ടിയിൽ ഇങ്ങോട്ട് വാടാ. ഇവന്റെ ലാസ്റ്റ് പടം. ഇങ്ങോട്ട് പോരാ. തൊപ്പിയില്ലാതെ ഡയറക്ഷൻ വരില്ല. সো শেষ হয়ে গেল শাইলক মুভির সিন এবং মামুত্তি ম্যাচ ইন্ট্রো এবং
মালায়ালাম মুভি, তামিল মুভি, হিন্দি মুভিতে যখন কোনো অ্যাক্টর ছবিতে প্রথম মানে এন্ট্রি করে, সেই এন্ট্রিগুলো কিন্তু দেখতে অনেক মজা লাগে, কারণ তাদের এন্ট্রিগুলো খুবই দেখার মতো এবং অসাধারণ হয়। মানে হোয়াট এ এন্ট্রি, পুরাই বস টাইপস লুকস, and he is looking so young and so mega boss and so আমার মনে হয় যে একদম পুরাই লিজেন্ড, এবং এই টাইপের অ্যাক্টর আসলে কি বলি ইন্ডিয়াতে একজনই আছেন, সেটা হচ্ছে মামুত্তি। সো যাই হোক, অনেক অসাধারণ তার অ্যাক্টিং, তার এক্সপ্রেশন, তার গেট আপ দেখলেই মনে হয় যে তার এত বয়স হয়নি, বাট আই লুকসে মানে আই এক্সপ্রেশনগুলো অসাধারণ থাকে। এবং সে যখন হেসে হেসে কথা বলতেছিল, আমি বেশি বুঝতেছি না, কারণ হচ্ছে মালায়ালাম ল্যাঙ্গুয়েজ তো আমি বুঝি না, যতটুকু অল্প অল্প ধারণা নিয়েছি সেখান থেকেই বলছি যে যদি আমি ল্যাঙ্গুয়েজটা বুঝতাম তাহলে আরও বেশি মজা পেতাম, বাট যেহেতু বুঝি না তো কিছু করার নেই। বাট মনে হচ্ছে যে সে যখন হেসে হেসে ডায়লগগুলো বলছে, সেই ডায়লগগুলো আসলেই অসাধারণ ছিল। এবং লাস্টে যে একটা মার দিল না, একদম এক মাইরে একদম ফ্ল্যাট হয়ে গেছে। সো আর সানগ্লাসে তাকে আসলেই অনেক জোস লাগে। সো এটা ছিল আমার প্রথম শাইলক মুভি সিনের উপর রিয়াকশন এবং মামুত্তির কোনো মুভির ইন্ট্রোর উপর রিয়াকশন। সো আমার মনে হয় যে আমি তো এনজয় করেছি, আই থিঙ্ক আপনারা সবাই আমার সাথে এনজয় করেছেন। যদি এনজয় করে থাকেন তাহলে প্লিজ লাইক, কমেন্ট এবং শেয়ার করে দেবেন। অবশ্যই জানাবেন যে ভিডিওটা কেমন লেগেছে এবং আমার রিয়াকশন ভিডিও আপনাদের কেমন লাগে। সো প্লিজ কমেন্টে জানাবেন, এবং এই টাইপের ভিডিও আপনারা চান কিনা তাহলে প্লিজ কমেন্টে জানাবেন, এবং রিকোয়েস্ট যদি থাকে তাহলে অবশ্যই কমেন্টে জানাবেন। আর যদি আপনি মামুত্তির অনেক বড় ফ্যান হয়ে থাকেন তাহলে প্লিজ দেরি না করে এখনই আমার চ্যানেলটি সাবস্ক্রাইব করে ফেলবেন। সো আজকের মতো আমি বিদায় নিচ্ছি, ভালো থাকবেন সবাই, বাই বাই, আল্লাহ হাফিজ, টেক কেয়ার।